ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാകുഞ്ഞു മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം സ്വാഗതം. ഓമജ്ഞാനവിരാധസ്യാനലാഞ്ചനാശരാഗിയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സുഖാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം. ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം നിർജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ രാവണേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യഃ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം. ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ തേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ഭഗവത്പാദ് ജീവരാജ് നിതായ ഗുരുപ്രേമ. ഹരേ കൃഷ്ണ. മദീനബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിർത്താരക മദ്ഭാഗ്യാമദാനന്ദാ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ഇതിലെ ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 23-ാം അധ്യായം ശ്ലോകം 1 മുതൽ 3 വരെ. 23-ാം അധ്യായം പൃഥു മഹാരാജാവ് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. നേരത്തെയുള്ള അധ്യായത്തിൽ പൃഥു മഹാരാജാവിന്റെ മഹത്വങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞല്ലേ. അദ്ദേഹം ധാരാളം ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ എല്ലാ പ്രജകൾക്കും ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പോ പൃഥു മഹാരാജാവ് ഭഗവാന്റെ അടുത്തേക്ക് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നതിനെ കുറിച്ചിട്ടാണ് ഈ അധ്യായത്തിൽ പറഞ്ഞത്. 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങൾ ഒരുമിച്ചിട്ടാണ് ഉള്ളത്. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ദൃഷ്ട്വാത്മനാം പ്രവയസമേകദാ വൈന്യ ആത്മവാൻ ആത്മാനവർദ്ധിതാശേഷ സ്വാനുസ്വർഗ പ്രജാപതി.
जगदस्तस्तु षट्शाभिवृत्तदो धर्मभृत्सदाम् निष्पादिदेश्वारदशो यदर्थमिह नग्निवान् आत्मज्येष्ठात्मजं विरहात् रुदधीमिव प्रजासु विमनस्वेगा सदारोगत प्रजासु विमनस्वेगा सदारोगात भुवनम्. मैत्रेय उवाच दृष्टात्मानं प्रवेशं मेघदा वैन्य आत्मवान् आत्मानावर्तितशेषा सानुसर्ग प्रजापति. जगदस्तस्तुषाभिवृत्तदो धर्मवृत्सदाम् निष्पादिदेश्वारदेशो यदर्थमिह नग्निवान् आत्मज्येष्ठात्मजाम्यस्य विरहात् तदीमिव प्रजासु विमनस्वेगा स दरोगतपोवनम्. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. അത് നാലാമത്തെ ശ്ലോകം എല്ലാവർക്കും ഒരിടത്തായിട്ട് ചൊല്ലാൻ 3 ശ്ലോകങ്ങൾ ഒരുമിച്ചായിട്ട് കുറച്ച് പേർക്ക് 20 പേരൊക്കെ അല്ല 20-25 പേരൊക്കെ ഉണ്ടാവും, ചിലപ്പോഴൊക്കെ 20-21 പേര്. കുറെ സമയം വേണ്ടി ഒരു 3 ശ്ലോകങ്ങൾ ഒരുമിച്ചാകുമ്പോൾ നമുക്ക് നാലാമത്തെ ശ്ലോകം പിന്നീട് ഒരാൾക്കാർക്കായിട്ട് ചൊല്ലാം. ഇപ്പൊ മൂന്ന് ശ്ലോകങ്ങൾ ഒരുമിച്ചുള്ളത് എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. ഓക്കെ, ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ പതുക്കെ ചൊല്ലാം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ദൃഷ്ട്വാത്മനം പ്രവേശമേകദാ വൈന്യ ആത്മവാൻ ആത്മനാ വർദ്ധിതശേഷ സാനുസർഗ പ്രജാപതി. ജഗദസ്തസുഷാഭിവൃത്തദോ ധർമ്മഭൃത്സദാം നിഷ്പാദിദേശ്വരാദേശോ യദർത്ഥമിഹ നഗ്നിവാൻ ആത്മജേഷാത്മജംന്യാസ്യ വിരഹാരുദധീമിവ പ്രജാസു വിമനസ്വേഗാ സദരോഗത തപോവനം. മൈത്രേയ ഉവാച ദൃഷ്ട്വാത്മനം പ്രവേശമേകദാ വൈന്യ ആത്മവാൻ ആത്മനാ വർദ്ധിതശേഷ സാനുസർഗ പ്രജാപതി.
ജഗതസ്തുഷാവിവൃത്തദോ ധർമ്മസദാം നിഷ്പാദിദേശരാദേശോ യദർത്ഥാമിഹ നഗ്നിവാൻ ആത്മജേഷാത്മജാമ്യസ്യ വിരഹാരുദീമിവാ പ്രജാസു വിമനസ്വേഗാ സദരോഗത്തപോവനം ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഒരു 4-ാമത്തെ ശ്ലോകം കൂടി ഞാൻ എടുക്കാം. അത് നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. പുസ്തകങ്ങളെ ഒരുമിച്ച് ചൊല്ലുന്ന കുറെ സമയം എടുക്കും. 4-ാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രാപ്യാദ്യാപ്യ നിയമോ വൈകാനസ സുസമ്മതേ ആരബ്ധ ഉഗ്രതപസി യദാസോ വിജയേ പുരാ തത്രാപ്യാദാപ്യ നിയമോ വൈകാനസ സുസമ്മതേ ആരബ്ധ ഉഗ്രതപസി യദാസോ വിജയേ പുരാ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഈ ശ്ലോകം കൂടി ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രാപ്യാദ്യാപ്യ നിയമോ വൈകാനസ സുസമ്മതേ തപസി യദാസോ വിജയേ പുരാ തത്രാപ്യാദ്യാപ്യ നിയമോ വൈകാനസ സുസമ്മതേ തപസി യദാസോ വിജയേ പുരാ ഹരേ കൃഷ്ണ. അപ്പൊ ഈ 4-ാമത്തെ ശ്ലോകങ്ങള് എല്ലാവരും ചൊല്ലിക്കും. 3 ഒരുമിച്ചാകുമ്പോൾ കുറെ സമയമാകുന്നത് കൊണ്ടാണ്. ഓക്കെ, സീതാരാമനുണ്ട് മാതാജി, ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രാപ്യാതിനിയമോ വൈകാനസ സുസമ്മതേ ആരബ്ധ ഉഗ്രതപസി യദാസോ വിജയേ പുരാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി, ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രാപ്യദാപ്യ നിയമോ വൈഖാനസ സുസമ്മതേ ആരബ്ധ ഉഗ്രതപസി യഥാ സുവിജയേ പുരാ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവദാസ് മാതാജി, ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രാപ്യാദാപ്യ നിയമോ വൈകാനസ സുസമ്മതേ ആരബ്ധ ഉഗ്രതപസി യഥാ വിജയേ പുരാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി, ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രാപ്യ അദാപ്യ നിയമോ വൈകാനസ സുസമ്മതേ അരബ്ധയുഗ്രതപസി യഥാസോ വിജയേ പുരാ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. നിർമ്മല മാതാജി, ചൊല്ലിക്കും.
हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। तत्राप्यदाप्य नियमो वैगानसा सुसम्मदे आरब्ध उग्रतपसि यदा स्वविजये पुरा। हरे कृष्ण प्रभु जी। हरे कृष्ण। पद्मकुमारी माता जी चलो। हरे कृष्ण। हरे कृष्ण प्रभुजे। हरे ओम कृष्ण। नमो भगवते वासुदेवाय। तत्राप्यदाप्य नियमो वैज्ञानस्य सुसम्मदे आरब्ध उग्रतपसि यदा सो विजये पुरा। हरे कृष्ण प्रभुजे। हरे कृष्ण। दिया माता जी चलो। हरे कृष्ण। कृष्ण प्रभु जी। ओम चलो। नमो भगवते वासुदेवाय। तत्राप्यदाप्य नियमो वैखानससु सम्मदे आरब्ध उग्र तपसे यदा स्वविजये पुरा। हरे कृष्ण प्रभु जी। हरे कृष्ण। अंबिका के विदेदास माता जी चलो। हरे कृष्ण प्रभु जी। हरे कृष्ण। चलो। ओम नमो भगवते वासुदेवाय। तत्राप्यदाप्य नियमो वैखानस्य सुसम्मते आरब्ध उग्रतपसि यथा स्वविजये पुरा। हरे कृष्ण। हरे कृष्ण। विजयनारायण माता जी चलो। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। तत्राप्यदाभ्य नियमो वैखानससु सम्मदे आरब्ध उग्र तपसि यदा स्वविजये पुरा। हरे कृष्ण प्रभु जी। हरे कृष्ण। धनलक्ष्मी माता जी चलो। हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। तत्राप्यदाप्य नियमो वैखानससु सम्मदे आरब्ध उग्रतपसि यदा स्वविजये पुरा। हरे कृष्ण प्रभु जी। हरे कृष्ण। रामेंद्र प्रभु चलो। हरे हरे कृष्ण कृष्ण। प्रभु जी। ओम नमो भगवते वासुदेवाय। तत्राप्यदादभ्य नियमो वैखानससु सम्मदे आरब्ध उग्रतपसि यदा स्वविजये पुरा। हरे कृष्ण प्रभु जी। हरे कृष्ण। अनिता कुमारी माता जी चलो। हरे हरे कृष्ण। कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। तत्राप्यदाभ्यनियमो वैखानससु सम्मदे आरब्ध उग्रतपसि यदा स्वविजये पुरा। हरे कृष्ण प्रभु जी। हरे कृष्ण। रमणी माता जी चलो। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। तत्राप्यदाप्य नियमो वैगानसस्सु सम्मदे आरब्ध उग्रतपसि यदा स्वविजये पुरा। हरे कृष्णा। हरे कृष्ण। माँ संधा माता जी चलो। हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। हाँ। ओम नमो भगवते वासुदेवाय। तत्राप्यदाभ्य नियमो वैखानससु सम्मदे आरब्ध उग्रतपसि यदा स्वविजये पुरा। हरे कृष्ण प्रभु जी। हरे कृष्ण। वत्सलायम माता जी चलो। हरे कृष्ण। अनम्यूट दो वत्सलायम माता जी। हरे कृष्ण। हरे कृष्णा प्रभु जी। अच्छा देखो। ओम नमो भगवते वासुदेवाय। तत्राप्यदाप्य नियमो वैखानससु सम्मदा आरब्ध उग्र तपसि यदा स्वविजये पुरा। हरे कृष्णा प्रभु जी। हरे कृष्ण। शारदा जी नंबूद्री माता जी चलो। हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। तत्राप्यदाभ्य नियमो वैखानससु सम्मदे आरब्ध उग्र तपसि यदा स्वविजये पुरा। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता टी माता जी चलो। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। तत्राप्यदाभ्य नियमो वैखानसु सम्मदे आरब्ध उग्र तपसि यदा स्वविजये पुरा। हरे कृष्ण प्रभु जी। हरे कृष्ण। सावित्री बेश्री देवदास माता जी चलो। हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। कृष्ण। ओम नमो भगवते वासुदेवाय। तत्राप्यादाप्य नियमो वैखानससु सम्मदे आरब्ध उग्र तपसि यदा स्वविजये पुरा। हरे कृष्ण प्रभु जी। हरे कृष्ण। भारतीय माता जी चलो। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय।
തത്രാത്യദാഭ്യനിയമോ വൈകാനസസുസമ്മതേ ആരബ്ധ ഉഗ്രതപസി യഥാ സ്വവിജയേ പുരാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മഞ്ജുമാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ തത്രാപി അബാധ്യ നിയമോ വൈകാനസ സുസമ്മതേ ആരബ്ധ ഉഗ്ര തപസി യഥാ സ്വവിജയേ പുരാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമാബായി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രാപ്യദാഭ്യ നിയമോ വൈഖാനസ സുസമ്മതേ ആരബ്ധ ഉഗ്ര തപസി യഥാ സ്വവിജയേ പുരാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാകൃഷ്ണമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഓം നമോ ദേവായ തത്രാപി അഥാഭ്യോ നിയമോ വൈഖാനസു സുസമ്മതേ ആരബ്ധ ഉഗ്ര തപസി യഥാ സ്വവിജയേ പുരാ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വത്സലാവ് പറഞ്ഞു ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തത്രാപ്യുദാ നിയമോ വൈഖാനസു സമ്മതേ ആരബ്ധ ഉഗ്ര തപസി യഥാ സ്വവിജയേ പുരാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. രതിരൂപ കൃഷ്ണകഥ ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. പ്രണാം ചൊല്ലു. തത്രാഭ്യദാഭ്യ നിയമോ വൈഖാനസ സുസമ്മതേ ആരബ്ധ ഉഗ്ര തപസി യഥാ സ്വവിജയേ പുരാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തത്രാപ്യദാഭ്യ നിയമോ വൈഖാനസമ്മതേ ആരബ്ധ ഉഗ്ര തപസി യഥാ സ്വവിജയേ പുരാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ തത്രാപ്യദാഭ്യ സമ്മതേ ആരബ്ധ ഉഗ്ര തപസി യഥാ സ്വവിജയേ പുരാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജയജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ തത്രാപ്യദാഭ്യ നിയമോ വൈഖാനസു സമ്മതേ ആരബ്ധ ഉഗ്ര തപസി യഥാ സ്വവിജയേ പുരാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റുമോ? ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ തത്രാപ്യദാഭ്യ നിയമോ വൈഖാനസു സമ്മതേ ആരബ്ധ ഉഗ്ര തപസി യഥാ സ്വവിജയേ പുരാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് എപ്പോഴും ആദ്യത്തെ ശ്ലോകം നോക്കാം. ഒരാൾ കൂടി ചെല്ലുന്നുണ്ട്. ഉഷാം മരുമതി ചൊല്ലിക്കൊള്ളു. കൈ താഴ്ത്തിയോ? ചൊല്ലിക്കൊള്ളും മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഒറ്റകുമാരി മാതാജി ശ്ലോകം ചൊല്ലുന്നുണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിന്റെ വിവരത്തിൽ ഭാഗം നോക്കാം. മൈത്രേയ വാച. മൈത്രേയ മഹർഷി സംസാരം തുടർന്നു. ദൃഷ്ട ദർശിച്ചതിന് ശേഷം ആത്മാന ശരീരത്തിന്റെ പ്രവയസം വാർദ്ധക്യം
ഏകദാ ഒരു കാലത്ത് വൈന്യഹ ഋതുമഹാരാജാവ് ആത്മവാൻ ആധ്യാത്മിക വിദ്യയിൽ നിപുണനായ ആത്മന ഒരുവനാൽ സ്വയം വർദ്ധിച്ചു അശേഷ പരിമിതരഹിതമായി അനുസർഗ ഭൗതിക ഐശ്വര്യങ്ങളുടെ സൃഷ്ടി പ്രജാപതി ജനങ്ങളുടെ സംരക്ഷകൻ ജഗതഹ ചരിക്കുന്ന തസ്തുഷ അചരങ്ങളായ ചാവും അഭി തീർച്ചയായും വൃത്തിദ വിശ്രമ വേതനം നൽകുന്നവൻ ധാർമ്മിക തത്വങ്ങൾ പാലിക്കുന്നവൻ സദാം ഭക്തന്മാരുടെ നിഷ്പാദിത പൂർണ്ണമായി നിർവഹിച്ചു. ഈശ്വര പരമദിവ്യതമൂർഷനായ ഭഗവാന്റെ ആദേശ ആജ്ഞ യത് അർത്ഥം അദ്ദേഹത്തോട് യോജിക്കുന്ന ഈ ലോകത്തിൽ ജജ്ഞിവാൻ പ്രകടിപ്പിച്ചു. ആത്മജേഷു അവന്റെ പുത്രന്മാർക്ക് വേണ്ടി ആത്മജാം ഭൂമി നസ്യാസ് സൂചിപ്പിക്കുക വിരഹ വേർപാടിൽ നിന്നും രുതതീമിവ ദുഃഖിക്കുന്നത് പോലെ പ്രജാസു പ്രജകൾക്ക് വേണ്ടി വിമനസ്സു ദുഃഖിതർക്കായി ഏകഹ തനിച്ച് സ ദാരഹ അവന്റെ പത്നിയോടൊപ്പം അഗാത് പോയി തപവനം ഒരുവന് തപസ്സനുഷ്ഠിക്കുവാൻ കഴിയുന്ന വനത്തിൽ. വർത്തനം ഭാവാർത്ഥി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ഋതുമഹാരാജാവ് തനിക്ക് വാർദ്ധക്യം ബാധിക്കുന്നതായി സ്വയം കണ്ടറിയുകയും ലോകത്തിന്റെ മുഴുവൻ രാജാവായിരുന്ന ആ മഹാത്മാവ് താൻ ആർജിച്ച സമ്പത്തുകളൊക്കെയും സർവ്വചരാചരങ്ങൾക്കുമായി വിഭജിച്ച് നൽകുകയും ചെയ്തു. ധാർമ്മിക തത്വങ്ങൾ അനുസരിച്ച് എല്ലാവർക്കും വിശ്രമ ജീവിത വേതനം ക്രമപ്പെടുത്തിയ അദ്ദേഹം പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ആജ്ഞകൾ പാലിച്ച ശേഷം അദ്ദേഹവുമായുള്ള പരിപൂർണ സംയോജനത്തിൽ തന്റെ പുത്രന്മാരെ താൻ സ്വന്തം പുത്രിയായി പരിഗണിക്കുന്ന ഭൂമിദേവിക്ക് സമർപ്പിച്ചു. അനന്തരം അദ്ദേഹം രാജാവിന്റെ വേർപാടിൽ വേദനിക്കുകയും കരയുകയും ചെയ്ത പൗരന്മാരുടെ സാന്നിധ്യം ഉപേക്ഷിച്ച് തപസ്സനുഷ്ഠിക്കുന്നു. പത്നിയോടൊപ്പം വനത്തിലേക്ക് പോയി. ഭാവാർത്ഥി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ശക്തിയാവേശ അവതാരങ്ങളിൽ ഒന്നായിരുന്നു മഹാരാജാവ്. പരമോന്നതന്റെ ആജ്ഞകൾ പാലിക്കുന്നതിന് വേണ്ടിയാണ് ഭൂമുഖത്ത് പ്രത്യക്ഷനായത്. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ എല്ലാ ഗ്രഹങ്ങളുടെയും ഉടമയായ പരമോന്നതനായ ഭഗവാൻ ഓരോ ഗ്രഹത്തിലെയും എല്ലാ ജീവസത്തുക്കളും സന്തോഷത്തോടെ ജീവിക്കുന്നതും അവരുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതും കാണാൻ എപ്പോഴും ആകാംക്ഷയുണ്ട്. കർത്തവ്യ നിർവഹണത്തിൽ കുഴപ്പങ്ങൾ കണ്ടാലുടൻ ഭഗവാൻ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നു. ഭഗവത്ഗീത 4:7 പറഞ്ഞിട്ടുള്ളതുപോലെ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത. വേനരാജാവിന്റെ കാലത്ത് ധാരാളം കുഴപ്പങ്ങൾ ഉണ്ടായതിനാൽ അവ പരിഹരിക്കുന്നതിന് ഭഗവാൻ തന്റെ ഏറ്റവും വിശ്വസ്തനായ പൃഥുമഹാരാജാവിനെ ഭൂമിയിലേക്ക് അയക്കുകയായിരുന്നു. ആയതിനാൽ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ആജ്ഞകൾ പാലിച്ച് ഭൂമിയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷം പൃഥുമഹാരാജാവ് വിരമിക്കാൻ തയ്യാറായി. ഭരണ നിർവഹണത്തിൽ മാതൃകായോഗ്യനായിരുന്നു അദ്ദേഹം ഇപ്പോൾ വിരമിക്കുന്ന കാര്യത്തിലും മാതൃകയായി. തന്റെ സ്വത്തുക്കളെല്ലാം പുത്രന്മാർക്ക് വിഭജിച്ച് നൽകി അവരെ ലോകം ഭരിക്കാൻ ചുമതലപ്പെടുത്തിയ ശേഷം അദ്ദേഹം തപസ്സനുഷ്ഠിക്കുന്നതിന് പത്നിയുമൊത്ത് വനത്തിലേക്ക് പോയി. ഭരണത്തിൽ നിന്നും വിരമിച്ച് ഏകനായ പൃഥു തപസ്സനുഷ്ഠിക്കുവാൻ പത്നിയെയും വനത്തിലേക്ക് കൊണ്ടുപോയത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അർത്ഥവത്താണ്. വൈദിക തത്വങ്ങൾ അനുസരിച്ച് ഭാര്യയും ഭർത്താവും അവിഭാജ്യ ഏക ഘടകമായി പരിഗണിക്കപ്പെടുന്നതിനാൽ കുടുംബജീവിതത്തിൽ നിന്ന് വിരമിച്ചു കഴിയുമ്പോൾ ഒരുവനെ ഭാര്യയെയും തനിക്കൊപ്പം കൊണ്ടുപോകാം. അപ്രകാരം അവർക്ക് ഒരുമിച്ച് മോക്ഷത്തിന് വേണ്ടി തപസ്സനുഷ്ഠിക്കുവാൻ കഴിയും. അനുകരണീയ മാതൃകയായിരുന്ന പൃഥുമഹാരാജാവ് പിന്തുടർന്ന ഈ പാത തന്നെയാണ് വൈദിക സംസ്കാരത്തിന്റെയും പാത. ഒരുവൻ കുടുംബജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷം മരണം വരെ വെറുതെ ഗൃഹത്തിലിരിക്കാതെ വീടുമായുള്ള ബന്ധങ്ങൾ നടത്തി ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ തയ്യാറെടുക്കണം. ഈശ്വരന്റെ ഒരു ശക്തിയാവേശ അവതാരം എന്ന നിലയിൽ വാസ്തവത്തിൽ വൈകുണ്ഠത്തിൽ നിന്നും കൃഷ്ണന്റെ പ്രതീതിയായി വന്ന പൃഥുമഹാരാജാവ് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. എന്നിരുന്നാലും എല്ലാ രീതികളിലും മാതൃക കാണിക്കുന്നതിന് അവനും തപോവനത്തിൽ കഠിന തപസ്സുകൾ അനുഷ്ഠിച്ചു. അക്കാലത്ത് ധാരാളം തപോവനങ്ങൾ അഥവാ വിശ്രമ ജീവിതത്തിനും തപസ്സനുഷ്ഠിക്കുന്നതിനുള്ള പ്രത്യേക വനങ്ങൾ ഉണ്ടായിരുന്നതായി
കണക്കാക്കപ്പെടുന്നു ഉണ്ടായതായി കാണപ്പെടുന്നു. കുടുംബജീവിതത്തിൽ നിന്ന് വിരമിക്കുന്നതും അതേസമയം തന്നെ കുടുംബജീവിതത്തിൽ തുടരുന്നതും വിഷമകരമായിരുന്നതിനാൽ തീർച്ചയായും പരമദിവ്യത്വ പുരുഷനായ ഭഗവാനിൽ പൂർണ്ണമായി ശരണം തേടുന്നതിന് എല്ലാവരും നിർബന്ധമായും തപസ്സനുഷ്ഠിക്കണമായിരുന്നു. നാലാമത്തെ ശ്ലോകത്തിന്റെ നോക്കാം. നാലാമത്തെ ശ്ലോകം. തത്രാപ്യാദ്യാപ്യ നിയമോ വൈകാനസാസു സമ്മതേ ആരബ്ധ ഉഗ്രതപസി യഥാസോ വിജയേ പുര. തത്രാവിടെ അഭി അതും അതാപ്യ തീവ്രമായ നിയമ നിഷ്ഠകൾ വൈകാനസ വിശ്രമ ജീവിതത്തിന്റെ നിയമങ്ങളും ക്രമങ്ങളും സുസമ്മതേ പരിപൂർണമായി അംഗീകരിച്ചു. ആരബ്ധ ആരംഭം, ഉഗ്ര തീവ്രമായ തപസ് യഥാ കഴിയുന്നത്ര സ്വവിജയെ ലോകത്തെ കീഴടക്കുന്നതിൽ പുരാതനമായി വർത്തനം ഋതുമഹാരാജാവ് കുടുംബജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷം വിശ്രമ ജീവിതത്തിന്റെ നിയമക്രമങ്ങൾ കർശനമായി പാലിക്കുകയും വനത്തിൽ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുകയും ചെയ്തു. മുമ്പ് ഭരണകൂടത്തെ നയിക്കുന്നതിനും എല്ലാവരെയും കീഴടക്കുന്നതിനും കാട്ടിയിരുന്ന അതേ വ്യഗ്രതയോടെയാണ് ഈ പ്രവൃത്തികളിലും അദ്ദേഹം മുഴുകിയത്. ഭാവാർത്ഥം. ഒരുവന് കുടുംബജീവിതത്തിൽ വളരെ സജീവമായിരിക്കേണ്ടത് ആവശ്യമായതുപോലെ കുടുംബജീവിതത്തിൽ വിരമിച്ചതിന് ശേഷം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും സംയമനത്തിൽ നിർത്തേണ്ടതും ആവശ്യമാണ്. അവൻ സ്വയം ഭഗവാന്റെ ഭക്തി സേവനത്തിൽ മുഴുകുമ്പോൾ ഇത് സാധ്യമാകും. ജീവസത്യെ ആത്യന്തികമായി ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ കഴിവുള്ളവനാക്കുകയാണ് വാസ്തവത്തിൽ വൈദിക സമ്പ്രദായത്തിന്റെ സാമൂഹിക ക്രമത്തിന്റെ സമഗ്രമായ ഉദ്ദേശം. ഇന്ദ്രിയ സംതൃപ്തനത്തോടു കൂടിയ ക്രമീകൃത ജീവിതമായ ഗൃഹസ്ഥാശ്രമം യഥാർത്ഥത്തിൽ ഒരു തരം ആനുകൂല്യമാണ്. ഒരു വ്യക്തിയെ മധ്യപ്രായത്തിൽ ജീവിതത്തിൽ നിന്നും നിഷ്പ്രയാസം വിരമിക്കുവാനും ഭൗതികമായ ഇന്ദ്രിയ ചാരിതാർത്ഥ്യത്തെ എന്നേക്കുമായി അതീന്ദ്രിയീകരിക്കുന്നതിനെ പൂർണ്ണമായ തപസ്സിൽ മുഴുകാൻ പ്രാപ്തനാക്കാനുമാണ് ഈ ആനുകൂല്യം. അതുകൊണ്ട് ജീവിതത്തിന്റെ വാനപ്രസ്ഥ തലത്തിൽ തപസ് അനുഷ്ഠിക്കണമെന്ന് ശക്തമായി ശുപാർശ ചെയ്യുന്നു. ഋതുമഹാരാജാവ് സാങ്കേതികമായി വൈകാനസ ആശ്രമം എന്നറിയപ്പെടുന്ന വാനപ്രസ്ഥ ജീവിതത്തിന്റെ എല്ലാ നിയമങ്ങളും കർശനമായി പാലിച്ചിരുന്നു. വൈകാനസ സുസമ്മത എന്ന വാക്ക് വാനപ്രസ്ഥ ജീവിതത്തിൽ ക്രമീകൃത തത്വങ്ങൾ കർശനമായി പാലിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഋതുമഹാരാജാവ് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും മാതൃകായോഗ്യമായ സവിശേഷ വ്യക്തിത്വമായിരുന്നു. മഹാജനേന ഗതസ്ഥ പന്ഥ, ഒരുവൻ മഹാവ്യക്തിത്വങ്ങളുടെ കാലടികൾ പിന്തുടരുന്നു. അപ്രകാരം ഋതുമഹാരാജാവിന്റെ അനുകരണീയ വ്യക്തിത്വം പിന്തുടരുന്ന ഒരാൾക്ക് ഈ ജീവിതത്തിലും സജീവ ജീവിതത്തിൽ നിന്നും വിരമിക്കുമ്പോഴും എല്ലാ മേഖലകളിലും പരിപൂർണനാകാൻ കഴിയും. അപ്രകാരം ശരീരം ഉപേക്ഷിച്ച ശേഷം ഒരുവനെ മുക്തനാകാനും ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനും കഴിയും. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മുഖം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്പാദമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ.
ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ പാടി കൃഷ്ണായ കൃഷ്ണായ ഭക്തായ പ്രഭുപാദിത്യ ഹരേ കൃഷ്ണ. ഇവിടെ പൃഥു മഹാരാജാവ് അല്ലെ നല്ല രീതിയിൽ ഭരണം നടത്തി അല്ലെ. പിന്നീട് അദ്ദേഹം പ്രായമായി വരുന്ന അവസ്ഥയിൽ വിശ്രമ ജീവിതം നയിക്കാനായിട്ട് ആഗ്രഹിച്ചു. അങ്ങനെ രാജ്യത്തിന്റെ ഭരണ ചുമതലയൊക്കെ പുത്രന്മാർക്കായിട്ട് നൽകുകയുണ്ടായി എന്ന് പറയും. അവരൊക്കെ പുത്രന്മാരെയൊക്കെ താൻ സ്വന്തം പുത്രിയായി പരിഗണിക്കുന്ന ഭൂമി ദേവിക്ക് സമർപ്പിച്ചു. നേരത്തെ പറഞ്ഞു ഈ ഗ്രഹത്തിന്റെ ഭരണമാണ് പൃഥു മഹാരാജൻ അല്ലെ, ഭൂമി ഭൗമഗ്രഹം അല്ലെ. അപ്പൊ ആ ഭൂമി ദേവിക്ക് ആയിട്ട് ഭൂമി ദേവിയെ നല്ല രീതിയിൽ സംരക്ഷിക്കുവാൻ അല്ലെ, നല്ല രീതിയിൽ ഭരണം കാഴ്ചവെക്കാനായിട്ട് അവർക്ക് അതിന്റെ ഉത്തരവാദിത്വം നൽകിയിട്ട് വനത്തിലേക്ക് പോവുകയുണ്ടായി എന്ന് പറഞ്ഞു. തപസ് അനുഷ്ഠിക്കുവാനായിട്ട് പത്നിയോടൊപ്പം വനത്തിലേക്ക് പോയി. അതിൽ പറയുന്നു പൃഥു മഹാരാജാവ് ചെയ്തിട്ടുള്ള ഇത് നമ്മൾ പഠിക്കേണ്ടതാണ് പാഠങ്ങൾ അല്ലെ. ഒരു രാജ്യത്തിന്റെ അല്ല, ഈ ഭൂമിയുടെ തന്നെ അധിപനാണ്, ഭൂമിയുടെ തന്നെ ഭരണാധിപനാണ് പൃഥു മഹാരാജാവ് എന്ന് പറയുന്നത് അല്ലെ. എന്നാൽ സ്വയം അദ്ദേഹം മനസ്സിലാക്കി തനിക്ക് വാർദ്ധക്യം ബാധിക്കുന്നുണ്ട് അല്ലെ. ഇനി ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് കൂടുതൽ തപശ്ചര്യകൾ ചെയ്യാനായിട്ട് സമയമായി എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായി അല്ലെ. അതാണ് ഇവിടെ പറഞ്ഞത്. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ പൃഥു മഹാരാജാവ് തനിക്ക് വാർദ്ധക്യം ബാധിക്കുന്നതായി സ്വയം കണ്ടത് ലോകത്തിന്റെ മുഴുവൻ രാജാവായിരുന്ന ആ മഹാത്മാവ് താൻ ആർജിച്ച സമ്പത്തുകളൊക്കെയും സർവചരാചരങ്ങളുമായി വിഭജിച്ച് നൽകി. തന്റെ സമ്പത്തൊക്കെ മറ്റുള്ള എല്ലാവർക്കും വീതിച്ചു നൽകുന്ന വിഭജിച്ച് നൽകുകയുണ്ടായിരുന്നു. ധാർമ്മിക തത്വങ്ങൾ അനുസരിച്ച് എല്ലാവർക്കും വിശ്രമ ജീവിത വേതനം പുറപ്പെടുത്തിയ അദ്ദേഹം പരമദൈവപുരുഷനായ ഭഗവാന്റെ ആജ്ഞകൾ പാലിച്ച ശേഷം അദ്ദേഹവുമായുള്ള പരിപൂർണ സംയോജനത്തിൽ തന്റെ പുത്രന്മാരെ താൻ സ്വന്തം പുത്രിയായി പരിഗണിക്കുന്ന ഭൂമി ദേവിക്ക് സമർപ്പിച്ചു. അപ്പോ ആ വിശ്രമ ജീവിതം നയിക്കുന്നവർക്ക് വേതനം ക്രമപ്പെടുത്തിയത് അല്ലെ. അപ്പൊ ഇത് ഇന്ന് സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പെൻഷൻ എന്ന് പറയുന്നത് അല്ലെ. നല്ല കാലഘട്ടങ്ങളിലൊക്കെ ജോലി ചെയ്ത് റിട്ടയർഡ് ഒക്കെ ആയിട്ട് ജോലി ചെയ്യാൻ വയ്യാത്ത സമയത്ത് അല്ലെ അതിന്റെ ആനുകൂല്യങ്ങളായിട്ട് പെൻഷനൊക്കെ ലഭിക്കും അല്ലെ. ഇത് എപ്പോഴാണ് പൃഥു മഹാരാജാവിന്റെ കാലഘട്ടം മുതലേ ഇങ്ങനെ വിശ്രമ ജീവിതം നയിക്കുന്നവർക്കൊക്കെ ആനുകൂല്യങ്ങൾ നൽകിയിരുന്നു എന്ന് പറയുന്നു. അപ്പോ ആ രാജ്യത്ത് പിന്നീട് നിന്നില്ല അദ്ദേഹം എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ്? എല്ലാ പ്രജകൾക്കും എല്ലാവർക്കും അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ് അല്ലെ. അതുകൊണ്ട് പറയുന്നത് അനന്തരം അദ്ദേഹം രാജാവിന്റെ വേർപാടിൽ വേദനിക്കുകയും കരയുകയും ചെയ്യുന്ന പൗരന്മാരുടെ സാന്നിധ്യം ഉപേക്ഷിച്ച് തപസ് അനുഷ്ഠിക്കുന്നതിന് പത്നിയോടൊപ്പം വനത്തിലേക്ക് പോയി. അപ്പോ പൃഥു മഹാരാജാവ് ഒരു മാതൃകയാണ് അല്ലെ. നമ്മൾ നേരത്തെ ധൃതരാഷ്ട്രയെ കുറിച്ചിട്ടൊക്കെ പഠിക്കണ്ടേ അല്ലെ. ധൃതരാഷ്ട്ര രാജ്യമൊക്കെ പോയി അല്ലെ. പാണ്ഡവർക്ക് ഭരണം ലഭിച്ചു അല്ലെ. ധൃതരാഷ്ട്ര മക്കളൊക്കെ മരണപ്പെട്ടു. എന്നിട്ടും ധൃതരാഷ്ട്ര ആ കൊട്ടാരത്തിൽ തന്നെ അള്ളിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു അല്ലെ. വിതുരര് വന്നിട്ട് അദ്ദേഹത്തെ ഉപദേശിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. നിങ്ങൾക്ക് നാണമില്ലേ ഇത്രയും ദ്രോഹങ്ങൾ പാണ്ഡവർക്ക് ചെയ്തിട്ട് വീണ്ടും ആ പാണ്ഡവരുടെ ഔദാര്യം പറ്റിക്കൊണ്ട് ഇവിടെ തന്നെ നിൽക്കാനായിട്ട് അല്ലെ. വനത്തിലേക്ക് പോകാനായിട്ടുള്ള സമയമായി എന്ന് പറഞ്ഞു. ധൃതരാഷ്ട്ര അത്രയും പ്രായമായി എന്നിട്ടും വീണ്ടും കൊട്ടാരത്തോടും അറ്റാച്ച്മെന്റ് ആയിട്ട് ഭരണത്തോടും ഒക്കെ അറ്റാച്ച്മെന്റ് ആയിട്ട് ഇപ്പോഴും അദ്ദേഹം വിചാരിക്കുന്നു ഇപ്പോഴും ഞാനാണ് ഭരണാധികാരി, ഞാൻ അല്ല പാണ്ഡവർക്ക് രാജ്യമൊക്കെ ലഭിച്ചിട്ടുണ്ടല്ലേ. എന്നാൽ യുധിഷ്ഠിര മഹാരാജാവിന്റെ മഹാമനസ്കത കൊണ്ട് അദ്ദേഹത്തെ അവിടുന്ന് പുറത്താക്കിയില്ല അല്ലെ. അദ്ദേഹം മക്കളും ചെയ്ത ക്രൂരത നോക്കിയാലേ ഉടനെ തന്നെ അവിടുന്ന് ആട്ടി ഓടിക്കണ്ട അല്ലെ. എന്നാൽ യുധിഷ്ഠിര മഹാരാജാവ് ധർമ്മിഷ്ഠനാണ്. അപ്പോ അദ്ദേഹം ഒന്നും തന്നെ ചെയ്തില്ല, അവിടെ കഴിയാനായിട്ട് അനുവദിക്കുകയുണ്ടായി അല്ലെ. അപ്പോ അതേസമയം എന്നിട്ട് വിതുരരെ നിർബന്ധിച്ചിട്ടാണ് അവിടുന്ന്
വനത്തിലേക്ക് പറഞ്ഞിരുന്നു. എന്നാൽ ഇവിടെ പൃഥുമഹാരാജാവ് ഈ ഗ്രഹത്തിന്റെ തന്നെ ഭൂമിയുടെ തന്നെ അധിപനാണ്, അതിന്റെ ഭരണാധികാരിയാണ്. എന്നിട്ടും അദ്ദേഹം തനിക്ക് പ്രായമാവുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് രാജ്യത്തിന്റെ ഭരണമൊക്കെ മക്കളെയൊക്കെ ഏൽപ്പിച്ചിട്ട് വനത്തിലേക്ക് തപശ്ചര്യകൾ ചെയ്യാനായിട്ട് വനത്തിലേക്ക് പത്നിയോടൊപ്പം വനത്തിലേക്ക് പോയി. നേരത്തെ പറഞ്ഞു ഭഗവാന്റെ തന്നെ അവതാരമാണ് പൃഥുമഹാരാജാവ് എന്ന് പറഞ്ഞു അല്ലെ. ഭഗവാന്റെ കൂടെ തന്നെ അവതരിച്ചിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ പത്നിയും അല്ലെ, അർച്ചിയും. അത് രണ്ടുപേരും ഒരുമിച്ചാണ് അവതരിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ പത്നി എന്ന് പറയുന്നത് ഒരു സാധാരണ സ്ത്രീയല്ല. ലക്ഷ്മി ദേവി ഭഗവാൻ തന്നെ വിഷ്ണുവിന്റെ വിസ്തരണമായിട്ട് ശക്തിയാവേശ അവതാരമായിട്ട് പൃഥുമഹാരാജാവ് വന്നു. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ വിസ്തരണമായിട്ടാണ് അർച്ചയും വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ അവര് ഇങ്ങനെയുള്ള തപശ്ചര്യകളൊക്കെ അനുഷ്ഠിച്ചിട്ട് വേണ്ട അവർക്ക് തിരിച്ചു പോകാൻ. അവര് ഈ ഭഗവാൻ ഇവിടെ അയച്ചിട്ടുള്ളതാണ് ലീലകൾ ചെയ്യാനായിട്ട്. ഇപ്പൊ ഭഗവത് ധാമത്തിലുള്ളവരാണ് അവരെ ഇവിടത്തേക്ക് വേനലിന്റെ കാലഘട്ടത്തിൽ ദുർഭരണം കൊണ്ട് ജനങ്ങൾക്കൊക്കെ പൊറുതിമുട്ടിയപ്പോഴേ ഭഗവാൻ ഇവിടേക്ക് അയച്ചിട്ടുള്ളതാണ് പൃഥുമഹാരാജാവിനെ, അദ്ദേഹത്തിന്റെ പത്നി. അപ്പോ അവർക്ക് തിരിച്ചു പോകാനായിട്ട് ഈ ബദ്ധജീവാത്മാക്കൾ ചെയ്യുന്ന പോലെ തപസ്സനുഷ്ഠിക്കുകയൊന്നും വേണ്ട. എന്നാൽ അവര് ഒരു മാതൃകയായിട്ട് കാണിച്ചു എന്ന് പ്രഭുപാദൻ പറയുന്നു. പരമദിവോധകൃഷ്ണനായ ഭഗവാന്റെ ശക്തിയാവേശ അവതാരങ്ങളിൽ ഒന്നായിരുന്നു പൃഥുമഹാരാജാവ്. പരമോന്നതന്റെ ആജ്ഞകൾ പാലിക്കുന്നതിന് വേണ്ടിയാണ് ഭൂമുഖത്ത് പ്രത്യക്ഷനായത്. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ള പോലെ എല്ലാ ഗ്രഹങ്ങളുടെയും ഉടമയായ പരമോന്നതനായ ഭഗവാൻ ഓരോ ഗ്രഹത്തിലെയും എല്ലാ ജീവസ്ഥകളും സന്തോഷത്തോടെ ജീവിക്കുന്ന അവരുടെ കർത്തവ്യം നിർവഹിക്കുന്നത് കാണാൻ എപ്പോഴും ആകാംക്ഷയുണ്ട്. അപ്പോ നേരത്തെ വേനലിന്റെ കാലഘട്ടത്തിൽ എല്ലാ പ്രജകൾക്കും അല്ലെ, ബ്രാഹ്മണർക്കും എല്ലാവർക്കും ദ്രോഹമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാവരുടെയും സന്തോഷം ആഗ്രഹിക്കുന്നു, എല്ലാവരെയും നല്ല രീതിയിൽ ജീവിക്കുവാന്നത് കാണാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നു, ഭഗവത്ഗീത പറയുന്ന പോലെ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത. കർത്തവ്യ നിർവഹണത്തിൽ കുഴപ്പങ്ങൾ കണ്ടാൽ ഉടൻ ഭഗവാൻ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടും. ഭഗവാൻ തന്നെ ശക്തിയാവേശ അവതാരമായിട്ട് വന്നിട്ടുള്ളതാണ് പൃഥുമഹാരാജാവ്. വേനരാജാവിന്റെ കാലത്ത് ധാരാളം കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നതിനാൽ അവ പരിഹരിക്കുന്നതിന് ഭഗവാൻ തന്റെ ഏറ്റവും വിശ്വസ്തനായ പൃഥുമഹാരാജാവിനെ ഭൂമിയിലേക്ക് അയക്കുകയായിരുന്നു. അതിനാൽ പരമദിവോധകൃഷ്ണനായ ഭഗവാന്റെ ആജ്ഞകൾ പാലിച്ച് ഭൂമിയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷം പൃഥുമഹാരാജാവ് വിരമിക്കാൻ തയ്യാറായി. ഭരണനിർവഹണത്തിൽ മാതൃകായോഗ്യനായിരുന്ന അദ്ദേഹം ഇപ്പോൾ വിരമിക്കുന്ന കാര്യത്തിൽ മാതൃകയായി. തന്റെ സ്വത്തുക്കളെല്ലാം പുത്രന്മാർക്ക് വിഭജിച്ചു നൽകി അവരെ ലോകം ഭരിക്കാൻ ചുമതലപ്പെടുത്തിയ ശേഷം അദ്ദേഹം തപസ് അനുഷ്ഠിക്കുന്നതിന് പത്നിയുമൊത്ത് വനത്തിലേക്ക് പോയി. ഭരണത്തിൽ നിന്ന് വിരമിച്ച ഏകനായ പൃഥു തപസ് അനുഷ്ഠിക്കുവാൻ പത്നിയും വനത്തിലേക്ക് കൊണ്ടുപോയെന്ന് ഇവിടെ പറഞ്ഞത് അർത്ഥവത്താണ്. അപ്പോ ഇവിടെ പത്നി സാധാരണ രീതിയിൽ ഗൃഹനാഥൻ വാനപ്രസ്ഥാശ്രമം സ്വീകരിച്ചിട്ട് പോകുന്നതാണ്. അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന പത്നി തന്നെയാണെങ്കിൽ പത്നിയെയും കൂട്ടാം അല്ലെ. അല്ലെങ്കിൽ അവിടെ പോയിട്ടും ഭൗതിക കാര്യങ്ങൾ പറയുന്ന ആളാണ് അതിരിക്കുന്നതാണ് നല്ലത് അല്ലെ. പൃഥുമഹാരാജാവിടെ പത്നിയെയും അർച്ചയെയും ഒരുമിച്ച് അല്ലെ. അപ്പോ അങ്ങനെയുള്ള ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരുമിച്ച് വാനപ്രസ്ഥം സ്വീകരിക്കാം. അവിടെ എന്തിനാണ് ഭൗതികമായിട്ടുള്ള കാര്യം, ജീവിതത്തിനല്ല പ്രാധാന്യം, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്കാണ്, തപശ്ചര്യകൾക്കാണ് പ്രാധാന്യം അല്ലെ. വൃന്ദാവനത്തിലൊക്കെ പോയാൽ കാണാമായപ്പോഴൊക്കെ ധാരാളം സീനിയർ ആയിട്ടുള്ള വ്യക്തികളെ കാണാം. അവരൊക്കെ വൈഷ്ണവരൊക്കെ കാണാം. അവരൊക്കെ ഭാര്യയും ഭർത്താവും ഒക്കെ എല്ലാം മക്കൾക്കൊക്കെ കൊടുത്തിട്ട് അവിടെ ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്നു അല്ലെ. അപ്പൊ അവര് മനസ്സിലാക്കുന്നു നമ്മുടെ പൃഥുമഹാരാജാവ് പറഞ്ഞ പോലെ നമുക്ക് പ്രായമായി, ഇനി അത്രയും കുറച്ചു കാലം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ കാലം ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ ധാമിൽ നിന്ന് തന്നെ തിരിച്ച് പോവാനായിട്ട് ആഗ്രഹിക്കുന്നു അല്ലെ. മായാപൂരും വൃന്ദാവനും മറ്റുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ. വൈദിക തത്വങ്ങൾ അനുസരിച്ച് ഭാര്യയും ഭർത്താവും അവിഭാജ്യ
ഘടകമായി പരിഗണിക്കപ്പെടുന്ന കുടുംബജീവിതം വിരമിച്ചു കഴിയുമ്പോൾ ഒരുവന് ഭാര്യയെയും തനിക്കൊപ്പം കൊണ്ടുപോകാം. അപ്രകാരം അവർക്ക് ഒരുമിച്ച് മോക്ഷത്തിന് വേണ്ടിയിട്ട് തപസ്സനുഷ്ഠിക്കുവാൻ കഴിയും. ഇപ്പോ കുട്ടികളൊക്കെ മുതിർന്ന് അവരൊക്കെ സ്വന്തം കാലിൽ നിൽക്കാനാവുന്ന പ്രായമാകുമ്പോൾ വേണമെങ്കിൽ ഭാര്യക്കും പോവാം, അല്ലെ? അല്ലെങ്കിൽ ഭാര്യക്ക് താല്പര്യമില്ലെങ്കിൽ ഭാര്യയെ അങ്ങനെ നിർബന്ധിച്ചു കൊണ്ടുപോകേണ്ട ആവശ്യം, അല്ലെ? പ്രഭുപാദരി വൃന്ദാവനത്തിലേക്ക് പോയി, അല്ലെ? മക്കളും ഭാര്യയും ഒക്കെ കുടുംബജീവിതത്തിൽ നിൽക്കുകയുണ്ടായി. അപ്പോ അങ്ങനെ ധാരാളം വ്യക്തികളെ നോക്കിയാൽ അവരൊക്കെ എന്താ പറയാ, ഒറ്റയ്ക്ക് തന്നെ പോയിട്ട് അങ്ങനെയുള്ളതുണ്ട്. അല്ലാതെ താല്പര്യമുള്ളവർക്ക് രണ്ടുപേർക്കും ഭക്തി സേവനങ്ങൾ ഒരുമിച്ച് ചെയ്യാം, അല്ലെ? അതില് തയ്യാറായിട്ടുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ എന്താണ്, ഇവിടെ വീട്ടിലുള്ളതിനേക്കാളും ബുദ്ധിമുട്ടായിരിക്കും വാനപ്രസ്ഥ ആശ്രമം സ്വീകരിച്ച് അങ്ങനെയുള്ള തീർത്ഥ സ്ഥലങ്ങളിൽ പോയാല്. അങ്ങനെ ഭക്തിയും വിശ്വാസമൊന്നും ഇല്ലാത്ത പത്നിയാണെങ്കിൽ അവിടെ പോയാലും ഒരു സമാധാനം കിട്ടില്ല, അല്ലെ? സമാധാനമായിട്ടും നല്ല രീതിയിൽ മുഴുവൻ സമയം ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനാണ് ഇങ്ങനെയുള്ള ഭഗവത് ധാമിലൊക്കെ പോകുന്നത്, പുണ്യ സ്ഥലങ്ങളിലൊക്കെ പോകുന്നത്. ഇവിടെ പറയുന്ന പ്രഭുപാദർ പലപ്പോഴും വനം എന്ന് പറയുമ്പോൾ വൃന്ദാവനം എന്ന് പറയും. വനത്തിലേക്ക് പോവുക എന്ന് പറയുന്ന വൃന്ദാവനം, അതുപോലുള്ള ഭഗവാന്റെ ദിവ്യധാമങ്ങളിൽ അവിടെ പോയിട്ട് താമസിച്ചിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഒരുമിച്ച് പത്നിയെയും കൂട്ടാം. ഒരുവൻ കുടുംബജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷം മരണം വരെ വെറുതെ ഗൃഹത്തിലിരിക്കാതെ വീടുമായുള്ള ബന്ധങ്ങൾ അടുത്ത് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാൻ തയ്യാറെടുക്കണം. ഈശ്വരന്റെ ഒരു ശക്തിയാവേശ അവതാരം എന്ന നിലയിൽ വാസ്തവത്തിൽ വൈകുണ്ഠത്തിൽ നിന്നും കൃഷ്ണന്റെ പ്രതീതിയായി വന്ന പൃഥുമഹാരാജാവ് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. എന്നിരുന്നാലും എല്ലാ രീതികളിലും മാതൃക കാണിക്കുന്നതിന് അവനും തപോവനത്തിൽ കഠിന തപസ്സുകൾ അനുഷ്ഠിച്ചു. അക്കാലത്ത് ധാരാളം തപോവനങ്ങളും അഥവാ വിശ്രമ ജീവിതത്തിൽ തപസ്സനുഷ്ഠിക്കേണ്ട പ്രത്യേക വനങ്ങൾ ഉണ്ടായിരുന്നതായി കാണും. അവർ പറയുന്നു, പൃഥുമഹാരാജാവ് വൈകുണ്ഠത്തിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ്, ഭഗവാൻ അയച്ചിട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന് തിരിച്ചു പോകാനായിട്ട് കഠിനമായിട്ടുള്ള തപശ്ചര്യകളൊന്നും അനുഷ്ഠിക്കേണ്ടതായിട്ടില്ല. അവരുടെ ആ ദൗത്യം കഴിഞ്ഞു കഴിഞ്ഞാല് അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോകാം. എന്നാൽ ഒരു മാതൃകയായിട്ട് കാണിച്ചിരിക്കേണ്ടായി. ഭഗവാന്റെ ശക്തി ആവേശ അവതാരമായിട്ട് അവതരിച്ചുള്ളതാണ് പൃഥുമഹാരാജാവായിട്ട്. നമ്മളെ പോലുള്ള ബദ്ധ ജീവാത്മാവല്ല, അല്ലെ? അതുകൊണ്ട് തപശ്ചര്യകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ ദൗത്യം തീർന്നു കഴിഞ്ഞാൽ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോവുക, ഭഗവത് ധാമത്തിലേക്ക് പോവുക. എന്നാലും ഇവിടുന്ന് നമുക്കൊക്കെ വേണ്ടിയിട്ട് കാണിച്ചു തരികയുണ്ടായി ഈ തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നതായിട്ട്. കുടുംബജീവിതത്തിൽ നിന്നും വിരമിക്കുന്നതും അതേസമയം തന്നെ കുടുംബജീവിതത്തിൽ തുടരുന്നതും വിഷമകരമായിരുന്നതിനാൽ തീർച്ചയായും പരമജീവിതപുരുഷനായ ഭഗവാൻ പൂർണ്ണമായും ശരണം തേടുന്നതിനെ എല്ലാവരും നിർബന്ധമായും തപസ്സനുഷ്ഠിക്കണമായിരുന്നു. അപ്പോ ഇത് കേട്ടിട്ട് നമ്മള് നാളെ തന്നെ എവിടെയെങ്കിലും പോയി കളയാം, അങ്ങനെയില്ല. നമുക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭു ഇപ്പോഴും കാരുണ്യം തന്നിട്ടില്ലേ? എവിടെയാണോ നമ്മളുള്ളത് അവിടെ വെച്ചിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ മതി, അല്ലെ? കഠിനമായിട്ടുള്ള തപശ്ചര്യകൾ അനുഷ്ഠിക്കുവാനോ വനത്തിലേക്ക് പോവാനോ എന്ന് ഈ കലിയുഗത്തിലെ നമുക്ക് സാധ്യമല്ല, അല്ലെ? ശ്രീമദ് ഭാഗവതം തന്നെ പറയുന്നു, പ്രായണ അല്പായുഷ സഭ്യ കലോ അസ്മിൻ യുഗേജന മന്ദാസ് മന്ദമതയാ മന്ദഭാഗ്യാവുഭാഗം. അല്പായുസുകളാണ്, ബുദ്ധി കുറഞ്ഞിട്ടുള്ളവരാണ്, നിർഭാഗ്യവാന്മാരാണ്, മറ്റുള്ളവരാൽ വഴിതെറ്റിക്കപ്പെട്ടവരാണ്, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങളുണ്ട്, അല്ലെ? ഈ കലിയുഗത്തില് അത്രയേ ആയുസുള്ളൂ. അപ്പോൾ അത്രയും കൂടുതൽ കാലം നമുക്ക് തപശ്ചര്യകൾ ചെയ്യാനൊന്നും സാധിക്കില്ല. എങ്കിലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ മതി, അല്ലെ? അത് എവിടെയായാലും പ്രശ്നമില്ല, എവിടെ വെച്ചിട്ടായാലും അത് ഭഗവാൻ സ്വീകരിക്കും, ഭഗവാന്റെ കാരുണ്യം ലഭിക്കും, അല്ലെ? അപ്പൊ തപശ്ചര്യകൾ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ തുടർന്നു കൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് അങ്ങനെ വനത്തിൽ പോവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡാമിലേക്ക് പോവുക എന്ന് പറയുന്നത് കഴിയുന്നവർക്ക് സാധിക്കും. അല്ലാത്തവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ എന്താണ്, അവർക്ക് വീട്ടിൽ വെച്ച് തന്നെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കാം. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് അതൊക്കെ കുറച്ച്, അല്ലെ, എന്താ പറയാ, ഭഗവാനെ സംബന്ധിക്കാത്ത കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുക. മറ്റുള്ള ഭൗതികമായിട്ടുള്ള വാർത്തകള്, മറ്റുള്ള പ്രോഗ്രാം ഇതൊക്കെ വിടുക, അല്ലെ?
ഭഗവാനെ സംബന്ധിച്ചുള്ള ഭാഗവതമൊക്കെ വായിക്കുക. ഭാഗവതം 18 ബുക്സ് ആയിട്ട് 12 സ്കന്ധങ്ങളിലായിട്ട് 18 ബുക്സ് ഉണ്ട് അല്ലെ. ഇതൊക്കെ വായിച്ചു തീർക്കുക. അതിനൊക്കെ കൂടുതൽ സമയം കൊടുക്കുക. അതുപോലെ ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഒക്കെ കൂടുതൽ സമയം കൊടുക്കുക. അപ്പൊ നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ചിട്ട് തന്നെ ഭഗവാന്റെ തിരുനാമം ജപിക്കാം അല്ലെ. കലിയുഗത്തില് അതാണ് പറഞ്ഞിട്ടുള്ളത്. നാം നാമകാരിബുധാനിജ സർവശക്തി തത്രാർപ്പിത നിമിത സ്മരണേന. ഭഗവാന്റെ എല്ലാ ശക്തിയും കലിയുഗത്തില് നാമത്തിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. ആ നാമം ജപിക്കുന്നതിനായിട്ട് യാതൊരു നിയമനിബന്ധനകളുമില്ല. സമയമോ കാലമോ സ്ഥലമോ ഒന്നും പ്രശ്നമില്ല. എവിടെയാണോ അവിടെ നിന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കും. അപ്പൊ അങ്ങനെ എന്താ പറയാ, കുറച്ച് കുടുംബജീവിതത്തിൽ നിന്നൊക്കെ വിരമിച്ച് അല്ലെ, ജോലിയിൽ നിന്നൊക്കെ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ എന്തിനാണ് പ്രഭാതി പറയുന്നത്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകണം. പൃഥ്വിമഹാരാജാവ് അതാണ് കാണിച്ചിരുന്നത്. പൃഥ്വിമഹാരാജാവിന് നമ്മളെ പോലെ തപശ്ശരികൾ ചെയ്തിട്ട് ഭഗവാനെ സംതൃപ്തനാക്കിയിട്ട് തിരിച്ച് ഭഗവാനത്തിൽ പോകാനില്ല. പൃഥ്വിമഹാരാജാവ് ഭഗവാന്റെ ധാമിൽ നിന്ന് തന്നെ, വൈകുണ്ഠത്തിൽ നിന്ന് തന്നെ ഭഗവാൻ അയച്ചതാണ്. ആ ദൗത്യം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടേക്ക് തന്നെ എത്തും. എന്നാൽ നമുക്കൊരു മാതൃകയാകുകയുണ്ടായിരുന്നു. ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഹരേ കൃഷ്ണ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം ജയ പ്രഭുപാദ ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ്ച കൃപാസിന്ധു ദേവച പദദാന ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. വൈഷ്ണവ പ്രഭുപാദ. ഇന്നടത്തേൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെത്താം. ഓക്കെ. ഓക്കെ, ഇന്നലെ മാതാജി ചോദിച്ചിരുന്ന ചോദ്യം, അപ്പൊ ഇന്നലെ എനിക്ക് അതിന്റെ ഉത്തരം കിട്ടിയില്ല. എന്താ പറയാ, അത് സമുദ്രം വരുണദേവൻ എങ്ങനെയാണ് രഹസ്യങ്ങളൊക്കെ ഒളിപ്പിച്ചു വെക്കുന്നതെന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നത്, വരുണദേവന് 1000 കണ്ണുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് കാണാനായിട്ട് സാധിക്കും. ഇവിടെ എന്ത് രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിയാലും അതൊക്കെ വരുണദേവൻ കണ്ടെത്തുമെന്ന് പറയും. അതുകൊണ്ടാണ് പറയും, എല്ലാറ്റിനും സാക്ഷിയായിട്ട് അല്ലെ, സൂര്യനും ചന്ദ്രനും സമുദ്രവും ഇതൊക്കെ പലപ്പോഴും പറയും എല്ലാറ്റിനും സാക്ഷിയായിട്ടുണ്ടാവും. അപ്പോ എല്ലാം കാണാനും എല്ലാം അറിയാനും സാധിക്കുമെന്ന് പറയും. തന്റെ വിപുലമായ അറിവ്, നിരീക്ഷണം, മനുഷ്യർക്ക് വെളിപ്പെടുത്താത്ത തന്റെ ധാർമ്മിക നിയമത്തിന്റെ ബന്ധന സ്വഭാവം എന്നിവയുടെ രഹസ്യങ്ങളും നിയന്ത്രണവും നിലനിർത്തുന്നുണ്ട്. വരുണനെ 1000 കണ്ണുകളുള്ളതായി വിശേഷിപ്പിക്കുന്നു. അത് അവന്റെ എല്ലാം കാണുന്ന സ്വഭാവത്തെ, മനുഷ്യന്റെ പ്രവൃത്തികളും ചിന്തകളും ഉൾപ്പെടെ എല്ലാം നിരീക്ഷിക്കാനുള്ള കഴിവിനെയും സൂചിപ്പിക്കുന്നു. പിന്നീട് പറയുന്നത്, ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹത്തിന് അറിയാമെന്നാണ് പറയുന്നത്. എന്നാൽ അതൊക്കെ രഹസ്യമായിട്ട് വെക്കുന്നു. പലപ്പോഴും പല കാര്യങ്ങളും എന്താ പറയാ, നമ്മൾ ആദിദൈവികമായിട്ടുള്ള പല കാര്യങ്ങളൊക്കെ സംഭവിക്കും അല്ലെ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കാണാം, ഈ ശാസ്ത്രജ്ഞന്മാരും മറ്റൊക്കെ കാലാവസ്ഥ നിരീക്ഷണം, അവരൊക്കെ എന്താണ് പറയാ, സമുദ്രത്തിൽ ഇന്ന പോലെ സംഭവിക്കുന്നുണ്ട്, അപ്പോൾ ഇന്ന പോലെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവര് പ്രവചിക്കുന്നു അല്ലെ. അപ്പോ എല്ലാ രഹസ്യങ്ങളെ കുറിച്ചും എല്ലാറ്റിനെ കുറിച്ചിട്ടും വരുണദേവനെ അറിയാമെന്ന് പറഞ്ഞു. എന്നാൽ അതൊന്നും വെളിപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞു. തന്റെ ധാർമ്മിക നിയമം വെളിപ്പെടുത്താതെ സൂക്ഷിക്കുന്നതിലൂടെ വരുണൻ മനുഷ്യത്വത്തിന്മേൽ ഒരു നിഗൂഢതയും നിയന്ത്രണവും നിലനിർത്തുന്നു. കാരണം ആളുകൾ അവന്റെ പ്രമാണങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കാതെ അവയാൽ ബന്ധിതമാവുകയും ചെയ്യുന്നു. ഇപ്പൊ പ്രകൃതിയിൽ നടക്കുന്ന എല്ലാറ്റിനെ കുറിച്ചിട്ടും വരുണദേവനെ അറിയാം, എന്നാൽ അതൊക്കെ വെളിപ്പെടുത്താതെ രഹസ്യമായി വെക്കുന്നു. അതുപോലെ തന്നെ 1000 കണ്ണുകളുണ്ട്, എല്ലാം വരുണദേവൻ കാണുന്നു, എന്നാൽ അതൊക്കെ രഹസ്യമാക്കി തന്നെ വെക്കുന്നു. അപ്പോ അതുപോലെ തന്നെ അങ്ങനെ സൂര്യചന്ദ്രന്മാര്, സമുദ്രം, ഇതൊക്കെ
എപ്പോഴും പറയും എല്ലാറ്റിനും അഗ്നി അല്ലെ, എല്ലാറ്റിനും സാക്ഷിയായിട്ടുണ്ട്. അതാണ് വരുണദേവനെ കുറിച്ച് പറയുന്നത്. ആയിരക്കണക്കിന് കണ്ണുകളുണ്ട് വരുണദേവൻ. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, വേറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചെടുക്കാം. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വേറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചെടുക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ